വില്ലടിച്ചാൻ പാട്ട് രംഗത്ത് നൽകിയ സമഗ്ര സംഭാവനയ്ക്ക് കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് നേടി രവിയേഴു. 1988 മുതൽ വില്ലടിച്ചാൻ പാട്ട് രംഗത്ത് സജീവമാണ് രവിയേഴു. നടൻ, സംവിധായകൻ, എഴുത്തുകാരൻ, പ്രാസംഗികൻ തുടങ്ങിയ രംഗങ്ങളിലെല്ലാം കഴിവ് തെളിയിക്കാൻ രവിയേഴുവിന് സാധിച്ചിട്ടുണ്ട്. ബാലസംഘം കളിവഞ്ചി കലാജാഥയിലൂടെയാണ് കലാരംഗത്ത് തുടക്കം. 1988 മുതൽ ഏഴോം പ്രതിഭയുടെ വില്ലടിച്ചാൻ പാട്ടിൽ അഭിനയിച്ച് വില്ലടിച്ചാൻ പാട്ട് രംഗത്തെത്തി. വി ആർ വി ഏഴോത്തിന്റെ സാക്ഷരതാ പ്രവർത്തന ഭാഗമായി കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ 1200 വേദികളിൽ പ്രതിഭയുടെ വില്ലടിച്ചാൻ പാട്ട് അവതരണം നടത്തിയപ്പോൾ ഇതിലെ പ്രധാന കലാകാരനായിരുന്നു രവി ഏഴോം. പിന്നീട് നിരവധി വില്ലടിച്ചാൻ പാട്ടുകൾ സംവിധാനം ചെയ്തു. ഇതിൽ 30 വില്ലടിച്ചാൻ പാട്ട് വേദികളിൽ എത്തിച്ചു. വില്ലടിച്ചാൻ പാട്ടിൽ നൂതനാശയമായ ഡ്രമാറ്റിക് വിൽക്കലാമേളകൾ രംഗത്തെത്തിച്ചു. കൂടാതെ വിവിധ സമിതികൾക്ക് വേണ്ടിയും വിൽക്കലാമേള ഒരുക്കി. രവി ഏഴോത്തിന്റെ ശിക്ഷണത്തിൽ ഒരുക്കിയ കുട്ടികളുടെ നാടകങ്ങൾ സബ് ജില്ലാ, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ സമ്മാനങ്ങൾ വാരിക്കൂട്ടി. തെരുവു നാടകങ്ങൾ, നിരവധി സംഗീത ശില്പങ്ങൾ എന്നിവയും അവതരിപ്പിച്ചു. അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് രവി ഏഴോം പറഞ്ഞു. നമസ്കാരം, ഞാൻ രവി ഏഴോം. കേരള ഫോക്ലോർ അക്കാദമിയുടെ ഈ വർഷത്തെ വിൽക്കലമേള ജനകീയവൽക്കരിച്ചതിനുള്ള അവാർഡാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. വിൽക്കലമേള രംഗത്ത് ഞാൻ ഒരു 30 പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ നാടകരംഗത്ത്, അതുപോലെ സംഗീത ശില്പം, തെരുവു നാടകങ്ങൾ, അതുപോലെ ബാലസംഘം വേൽത്തുമ്പിയായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിലുള്ള പരിശീലനകരായിട്ട് നിരവധി വർഷം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ, അതുപോലെ അത്യാവശ്യം കുട്ടികളുടെ പാട്ടുകളും കവിതകളും ഒക്കെ എഴുതിയിട്ടുണ്ട്. 2 മുമ്പ് 5 ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കാനുള്ള പാഠഭാഗത്തിലെ ഒരു കവിത, മധുരം മലയാളം എന്ന കവിത കുട്ടികൾക്ക് പഠിക്കാനുണ്ടായിട്ടുണ്ട് എന്നുള്ളത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൌഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുകയാണ്. ഏഴോത്തെ പങ്കുചാക്ഷിയുടെയും പരേതനായ കുഞ്ഞിക്കണ്ണൻ നായരുടെയും മകനാണ് രവി ഏഴോം. ഭാര്യ ദിവ്യ കാർഷിക വികസന ബാങ്ക് കണ്ണൂർ ജീവനക്കാരിയാണ്. വിദ്യാർത്ഥികളായ പ്രണവ്, ആനന്ദ് എന്നിവർ മക്കൾ. ന്യൂസ് ബ്യൂറോ, പഴയങ്ങാടി.